Hey guys, what's up? Hello, macam orang perfect game macam ni. Macam tu dikit kaji kiri dalam skip pula koski KOTTARAM SMP lagi soalan suruh tu kele. Okay guys, apa nama ni SMP ni? Anak start date ni KOTTARAM SMP ni. Anak ni, nama SMP ni kat pairing ni. Anak ni ada atau orang ni pergi kan? Okay, video saya kan ada orang ni gel. Tada playlist tu, berada kat playlist ni ada orang lain pun kan? Guys, okay guys, apa nama ni KOTTARAM SMP ni? Macam tu episode macam tu pandiri kan? Nama ni tiada usia miring tu korang cik ayer lagi grindi itu korang sambung lagi cerita ni. Nama ni ini dah tak lah. Nama Besar seti itu lalai ramai cerita kan? Jadi kalau ni, kita kainya episode lepas cerita terus, mana cerita itu tulu. Pasalnya, kita korai sambungan pun explore itu. Korai sambungan yang ada kan, kita seti lagi macam ni. Aduh, lalu main sambungan ni berada ini. Ini adalah sambungan yang ada kan. Mumbai, anda lalai channel subscribe atau ini pun kuda ni. Kita ni jangan lagi subscribe ya guys. Seperti ni, jadi paruh itu ada kan guys. Okay, pada anda lalai seperti ni. Di kurcuri channel subscribe atau main subscribe ya guys. Come on subscribe, subscribe kro. Okay guys, apa subscribe atau kan subscribe ya. Ini adalah sambungan cerita. Ini adalah waypoint waste corner nana guys. Ini adalah parah. Ini adalah semua ini adalah teleporter nana guys. Okay guys, apa ini boleh tu? Enda kalau orang nama gua diri kita ni. Dokke, saya explore ini boleh kandu di sana. Nama gua korea items yang ada lagi kiti. Ada istambola. Ini dokke already ini pernah dah dana. Di pinnya deh. Ini ada. Nama gua pernah korea. Uyu, dokke nama kali kita kah. Okay. Ini dokke nama gua full explore ini kandu di sana. Nana ini chest juga nama gua percaya chest yang ada lagi. Then ini chest juga korea sama orang kadi. Enchant buku korea yang ada lagi. Nama gua korea explore. Ini korai salah satu kapuhi kandurit item sengal ala kerana korai dua orang pergi dengan mapa kan dah guys kita expand dah ini. Iya, nama kita pergi area dah guys itu mutu malang ini ni map itu melde. Apa nama kita pergi guys apa nama kita pirating kali lah. Nama kita ingin explore ini ada ki. Nama kita uru base sengal ala kan dah guys. Okay, uru asyik kita uru skeleton so kita nama kita kan dah. Okay, apa kita pergi kita nama kita loot ini guys. Ini salah mutu tilam nama kita berdi kuli lagi. Nama kita ini salah area pergi kita nama kita pon dah. Here nak kawan cuma uru base pointing kali lah nama kita set tak guys. Okay guys apa nama ini area laku pon Boleh dah, erun. Apa, nama kita kanda dah. Napa orang korang cuma angkai ring angkai lah korang lah. Nanti le equipment sih angkai lah. Nanti dialah. So, nama kita nuri fully armed angkai ring angkai. So, kita nama kita apa dah 10 diamonds angkai lah ke ulu. So, nama kita korang iron sih angkai lah ke edit teteh. Nama kita pas smelting pun nila angkai. So, kita nama kita iron edit smelting pun nila. Berada dekat dekat itu beri. Nih le artha mana apa kanda teteh. Dauri pasca kalau tu teteh. Amin dekat le nama kita uru iron over orang teteh. Nyawa randa iron ingota edit nama kita erim. So, awanggil le apa orang berada. Nama kita pelat itu macam apa. Nama kita uru Jadi macam mana? Apa tu? Nenek udah datang ke rumah. So, apa nama kita? Event. Kanan, dengan kalian kanan cerita tentang itu kalau itu roh iron kita ini, jangan, kami kira ending kat ada kita. Okay, apa, kami suit up guys. Okay guys, already kami ada lori chesting area lori ada itu, so kami chested tadi lah, baki lah kami set tak kuat cerita. Then kami ada lori wall itu, so kami kira asyik. Then kami lori backpacking area lagi ada kita guys, kanan. Lori backpacking area lagi ada kita, kami itu meterlah. No, guys. Okay guys, apa kami ada kami raj, kami king of the darkness ada guys. Okay, apa kami ini kocurning area lagi kami base. Ini setiaya ni, datarana lalu panik dengan guys. Adi entar nama kita aja pernah kita tulus. Okay guys, apa ini teleporter yang ini workan ni yang anjir. Nama kita berapa? Klik ya. Nama kita keluar dari orang baru teleporter awal korang macam mana? Ingin ada rendah teleporter ni yang guys workan lah. Demi yang kita ini ni, kita orang ada anda kerana kita ini kan dah. Nama kita berdua teleporter korang macam mana? Jadi kita nama kita anggur tu urep urep orang kita ni. Nama baik ini kita ni yang kita anjir. Okay guys, apa? Nama kita entar sendiri berdua entar ni. Nama kita ini sarang korang macam ni. Orang orang ini nama kita ni. Ingin ada asyik ni petang ni meeting pon orang. Ini petang ni berdua cerita ni ekip buat main di tanah ni, saya asalnya use ni, dan ini dia ni pun safe fight beri cakap ni di tanah guys itu. Then guys ini adalah ni jenial, kan dah. Kori. Kita full ni kalau kalian sedihkan dah raya, kita full pulse gaya kita lah, so kita ni kan dah. Kita ni pernah berapa kali kita ni lah full pulse gaya kita ni set up yang ada lagi ni guys. So ini tu ni, oh, ente pun ni, eksak apa pada ni kita ni, so kita korang cundi tu le wooden kalakti itu ni tetap orang guys okay. Okay guys, apa actually berarti crops yang ada lalu mereka atau orang ni, guys, kami ini peradian, kita mula kuri kita motor jadi kita mula bulsey itu kali kelan guys, seperti itu peradian yang ada lalu, so ini berarti ini kita character lalu kita character lalu potret yang ada lagi di dalam, aduk ke badar ti itu, aduk num badar ni ada hilang guys, ada sambo ni kita ada yang badar tidak. So guys, apa nama kita dah lah base suara berada pohon apa berada panji, korang tu orangnya boleh itu nama kita pohon guys, okay. Oh guys, sebab nama kita ada pandu anda boating area lekar lekar kan, orang yang chatter tu nato rasa. Ah, ada villiru mina ni guys, mina kanan ni lepas ni ada kan datang ada siapa parer.
ഒരു വലിയൊരു അസ്ഥി കൂടാനുള്ള മീനുണ്ട് ഗൈസ്, അത് നമ്മളെ കൊല്ലും ഗൈസ്. പ്രത്യേകിട്ടൊരു മീനാണ് ബ്ലഡി ഫോൾ. നമുക്ക് അങ്ങോട്ട് പോവാം. ആക്ച്വലി നല്ല ലോങ് ആട്ടാ ഗൈസ്, നമുക്ക് ഇവിടെ കൊണ്ടുവന്ന് ബോട്ട് നിർത്തിയിട്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ട് നടക്കേണ്ടി വരും. ഓക്കെ കാക്ക കാക്ക. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മൾ ബെറ്റർ മൈൻക്രാഫ്റ്റിലാണ് നമ്മുടെ ഈ കൊട്ടാര എസ് എം ബി പ്ലേ ചെയ്യണത്. അപ്പൊ ഇതുവരെയായിട്ട് മനസ്സിലാവാത്ത കൂട്ടുകാർക്ക് വേണ്ടി പറയാൻ നോടി. സോ ബെറ്റർ മൈൻക്രാഫ്റ്റ് ആയതുകൊണ്ട് നമുക്ക് കുറെ ഗൈസ് ഇതൊക്കെ ഗൈസ്, എന്റെ പൊന്നി എന്ത് ഭംഗിയാണ് ഇതൊക്കെ കാണാനായിട്ട്. ഓ സാറ്റിസ്ഫൈങ് ഗൈസ് അല്ലേ. നല്ല ഡ്രസ്സല്ലേ ഗൈസ് മൊത്തം കാണാനായിട്ട്. ഞാൻ വിചാരിച്ചാണ് നമുക്ക് കൈ കിട്ടും, നല്ല ഡ്രസ്സല്ലേ. സോ ഇനിയും കുറച്ചുകൂടി ദൂരമുണ്ട് ഗൈസ്, നമ്മള് ഓൾമോസ്റ്റ് പകുതിയായി കുറച്ചും കൂടി ഉള്ളത് ഗൈസ്. ഗൈസ് ദാൻ ഇതിൻ്റെ അകത്ത് ബെറ്റർ മൈൻക്രാഫ്റ്റ് ഇല്ല. ഇവിടം വരെ എത്തിയില്ല. അപ്പളിങ് കണ്ടോ, ഷീൽഡ് ഇട്ട സ്കെൽട്ടൻസ് കണ്ടോ, നമ്മൾ ഓൾമോസ്റ്റ് ഇവിടെ എത്തിട്ടോ. ഇതിൻ്റെ അകത്ത് പിന്നെ കുറെ സീസൺസ് ഉണ്ട് ഗൈസ്, ഓട്ടം അങ്ങനെ അങ്ങനെ ഓരോ. എനിക്ക് തോന്നുന്നു ഓരോ സീസൺസിലാണ് ഓരോ ക്രോപ്സ് വർക്ക് ഗ്രോ ചെയ്യുള്ളൂ തോന്നുന്നത് ഗൈസ്. അങ്ങനെ എന്താണ്ടൊക്കെ ഉണ്ട് ഇതിൻ്റെ അകത്ത് എനിക്ക് അറിയാൻ പാടില്ല. ഞാൻ കുറെ ഈ നമ്മുടെ ഈ പൊട്ടറ്റും കാര്യങ്ങളൊക്കെ നട്ടിട്ട് വളരണുണ്ടായില്ല. സോ ഓരോ സീസൺ അനുസരിച്ച് വളരുള്ളൂ. കുറച്ചുകൂടി റിയലിസ്റ്റിക് ഫിസിക്സും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യണതുകൊണ്ട് ചിലപ്പോൾ അങ്ങനെയൊക്കെ ആവാം. സോ ഗൈസ്, അപ്പൊ നമ്മൾ ഇവിടെ ആണ് വന്ന വരണ്ടത്. ഇതാണ് ഞാൻ ഉദ്ദേശിച്ച സ്ഥലം. പക്ഷെ ഇതിന്റെ നിറച്ച് സ്കെൽട്ടൻസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഞാൻ വന്നപ്പോ ഇപ്പൊ ആരും കാണാനില്ലല്ലോ. ആ കണ്ട കേക്കണ്ട, ഇതിന്റെ അകത്ത് കണ്ട. ഓ ഇൻവിസിബിൾ, എന്റെ പൊന്നെ ഇൻവിസിബിൾ സ്കെൽട്ടൺ. പിന്നെ നമുക്ക് ഇതുപോലത്തെ കുറെ പേര് അതിന്റെ അകത്ത് ഉണ്ട്. അവരൊക്കെ കൊന്നാൽ മാത്രമാണ് നമുക്ക്. ഓ ഇൻവിസിബിൾ സ്കെൽട്ടൺ ഒക്കെ ഇവനെങ്ങനെ ഇതിന്റെ അകത്ത് പെട്ടേ. ആ എനിക്ക് മനസ്സിലായില്ലോട്ടോ, നമുക്ക് ഇതിന്റെ അകത്ത് വേറെ എന്തെങ്കിലും. ഇവനെ കൊന്നു. ഇവന്റെ ഒക്കെ സൗണ്ട് ഒക്കെ വേറെ എന്തോ കേക്കണേ. ഇവന്മാര് വീണ്ടും വീണ്ടും സ്പോണാണോ? ഓക്കെ അവനെ കൊന്നു. ഓ ലൂട്ട് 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 എന്നിട്ടത് വെപ്പൺസ് മീ തരണോ? അതാ എനിക്ക് മനസ്സിലായില്ല. ഇത് ഇങ്ങനെയൊക്കെ കഴിഞ്ഞ് നമ്മുടെ കയ്യിലേക്ക് കയറും. ഡയമണ്ടും കുറെ കുറെ സാധനങ്ങളൊക്കെ കിട്ടിയിട്ടാ. ഓക്കെ നമുക്ക് എനിക്കറിയാതെ കഴിച്ചു ഇവിടെ കുറെ സാധനങ്ങളൊക്കെ കിട്ടുന്നു. അതുകൊണ്ടാണ് നമ്മള് ഓ നമുക്ക് ഇത് കിട്ടുന്നത്. ടോപ് സീഡിനൊക്കെ അയ്യോ എന്റെ പൊന്നെ. നമുക്ക് ഇവിടേക്ക് മാറിയേക്കാം ഓരോരുത്തരായിട്ട്. അങ്ങനെ അടിക്കാൻ അങ്ങനെ അടിക്കാൻ പോടാ. എവിടെ അടുത്ത ഉമ്മാരിക്ക് ഒരു അന്ത്യമില്ലേ എന്റെ പൊന്നെ. അമ്മാരങ്ങോട്ട് ഫൈറ്റ് ചെയ്യട്ടെ കുറച്ചേരം. അതിൽ ഒരാള് ചത്തിട്ട് നമുക്ക് അവനെ കൊല്ലാം. ഓക്കെ ഒരുത്തം ചത്ത്. അയ്യോ ഇതിനൊരു അന്തിയിലോട്ടാ, ഞാൻ അടിയിലുള്ളവനെ കൊന്നിട്ട് വരാം. ഓക്കെ ഗൈസ്, അപ്പൊ ഇതിന്റെ മുകളിൽ ഇനി ഉണ്ട് കേട്ടോ. ഒരുത്തനെ കൊന്നപ്പോ അടുത്തവൻ വരാണ് എന്റെ പള്ളി. ഓക്കെ കയ്യില് കുറെ സാധനങ്ങൾ. ഓക്കെ നമ്മുടെ ബാഗിലേക്ക് നമുക്ക് കുറച്ച് സാധനങ്ങൾ മാറ്റാം കേട്ടോ. ഈ ആർമ സെക്ഷൻ മൊത്തത്തിൽ നമുക്ക് നമ്മുടെ ഇതിലേക്ക് മാറ്റി. എന്തൊട്ടത് ഇതിന്, ഇതിനൊക്കെ പവർ ഉണ്ടോ നോക്കട്ടെ ഏട്ടാ. ഇല്ല ഏട്ടാ, പവർ അത്ര ഒന്നും ഇല്ല. ഇതെന്തോ നമ്മുടെ വെപ്പൺ ഉണ്ടാക്കുമ്പോഴുണ്ട്. എനിക്ക് അങ്ങനെ ഫീല്. ഓ ഗൈസ്, അപ്പൊ നമുക്ക് ഇവിടുന്ന് കുറെ ലൂട്ടും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മുടെ കൈ നിറഞ്ഞ് ഗൈസ്, അതാണ് സ്റ്റോറേജ്. നമുക്ക് രണ്ട് ബാഗ് ഒക്കെ മേടിക്കേണ്ടി വരുന്ന തോന്നി, ഉണ്ടാക്കേണ്ടി വരുന്ന തോന്നി. ഇത് ഉണ്ടാക്കിയതാണ്ട ഗൈസ് ഈ ബാക്ക് പാക്കും കാര്യങ്ങളൊക്കെ. സോ ഇനി ഇതിന്റെ മുകളിൽ എല്ലാം ഉണ്ടോ? എല്ലാം തോന്നുന്നു. സോ നമുക്ക് ഇവിടുന്ന് ഇറങ്ങാം. ഓക്കെ ഗൈസ്, അപ്പൊ സക്സസ്ഫുള്ളി നമ്മൾ ഈ ഒരു ബേസും കാര്യങ്ങളും നമ്മള് ഇതാക്കിയിട്ടുണ്ട്. നമുക്ക് ഇവിടെ കയറി കിടക്കാം, കിടന്ന് ഉറങ്ങിയേക്കാം ഗൈസ്. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പൊ രാവിലെ ആയിട്ടുണ്ട്. നമ്മൾ സക്സസ്ഫുള്ളി ഇവിടെ മൊത്തത്തിൽ കയറി ലൂട്ടിയിട്ടുണ്ട്. യാ ഗൈസ്, ഓക്കെ. അപ്പൊ ഇവിടുന്ന് അത്യാവശ്യത്തിന് അധികം കാക്ക കാറി, അത്യാവശ്യത്തിന് അധികം സാധനങ്ങളും കാര്യങ്ങളും നമുക്ക് കിട്ടിയിട്ടുണ്ട്. സോ സോ ഗൈസ്, അപ്പൊ സക്സസ്ഫുള്ളി ഇവിടെ നിറച്ചു ഒരു രക്ഷയുണ്ടായാലും സ്കെൽട്ടൻസിന്റെ ഒരു മെന തന്നെ ആയിരുന്നു. അത് ഇൻവിസിബിൾ സ്കെൽട്ടൺ ഒക്കെ ആട്ടോ വന്നത്. എന്താ സംഭവം എനിക്ക് ഇപ്പോഴും പിടിയിട്ടുള്ള കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മൾ ഈ ഏരിയ മൊത്തത്തിൽ ഇതായിട്ടുണ്ട്. കണ്ടിട്ടൊക്കെ നോക്കി ഗൈസ് എന്റെ പൊന്നെ. ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക് ഇങ്ങനെ പോണ വഴിക്ക് നമുക്ക് ഹെഡ്ഫോൺ അല്ലല്ലേ, കൊമ്പുള്ള ക്രീപ്പറാന്ന് തോന്നുന്നുട്ടാ ഗൈസ്. ശരിക്കും ക്രീപ്പറാണ്. നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവും ചിലപ്പോൾ ഇത് ക്രീപ്പറാന്ന്. ഞാൻ റെഡി ആക്കി തരാം. ഇപ്പൊ ഞാൻ തെളിയിച്ചു തരാം ഗൈസ് അത് ക്രീപ്പറാന്നുള്ളത്. ഈ ക്രീപ്പർ അല്ലേ, ക്രീപ്പർ അല്ലടാ. അയ്യോ ഇത് ക്രീപ്പർ അല്ലാട്ടാ ഗൈസ്, എനിക്ക് തെറ്റിയതാണ്. ഇതെന്ത് സാധനം അപ്പോ? ഇതെന്തോ കൊമ്പുള്ള ക്രീപ്പറാണ് ഗൈസ്, കുത്തിക്കൊല്ലുള്ളൂ, പൊട്ടിത്തെറിക്കില്ല. ഓക്കെ കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയ ക്രീപ്പറാണ്. ഇത് മൊത്തത്തിൽ ഈ ഏരിയ ഒക്കെ തണുത്തൊരു ഏരിയ ആയതുകൊണ്ട് സ്നോ ഒക്കെ വേണോണ്ട് ആ ഒരു ഇതിൽ പർട്ടിക്കുലർ ഏരിയയിൽ മാത്രം കണ്ടുവരുന്ന പ്രത്യേകം തരം ഒരു ക്രീപ്പറാണ് ഗൈസ് നമ്മളിപ്പോൾ കണ്ടത്. സോ ഗൈസ്, അപ്പോൾ നമ്മൾ സക്സസ്ഫുള്ളി അവിടുത്തെ സ്കെൽട്ടനും ഫുൾ നമ്മൾ കൊന്നടക്കിയിട്ടുണ്ട്. പിന്നെ അല്ല നമ്മുടെ ഏരിയയിൽ വന്നിട്ട് സ്കെൽട്ടൻസ് ഒക്കെ ഒരു ബേസ് ആട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നടക്കണ കേസാണ് ഗൈസ്. ഓക്കെ, അപ്പൊ നമ്മുടെ മാപ്പിൽ ഈ ഏരിയ ഇത്രയും ഏരിയ നമ്മൾ കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇവിടെയാണ് നമ്മുടെ ബേസും കാര്യങ്ങളും വരണത്. സോ ഇത്രയും ഏരിയ നമ്മുടെ പരിധിക്കുള്ളിൽ നിന്നും പറയാൻ പറ്റില്ല. ഇത്ര ഏരിയ നമ്മൾ കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു ഐലൻഡ് ഫുള്ള് നമ്മുടെയാണ് ഗൈസ്. അപ്പോൾ
ഗൈസ് ആക്ച്വലി ബെറ്റർ മൈൻക്രാഫ്റ്റ് എക്സ്പ്ലോറിങ്ങിന് വേണ്ടി പൂളിയാണ് ഒരു രക്ഷയില്ല. എൻ്റെ അടുത്ത് കുറേ സാധനങ്ങൾ നമുക്ക് കാണാനുണ്ട്, കണ്ട് കണ്ട് തീരത്തില്ല ഗൈസ്. എൻ്റെ പുന്നി ഗൈസ്, നമുക്ക് ഒരു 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 മൈൻക്രാഫ്റ്റ് ആയാലും ഒരു പീക്ക് എത്തുമ്പോൾ നമുക്ക് കളിച്ച് കളിച്ച് ഓ ഇന്നത്തേക്ക് ഇത് മതി എന്നുള്ളൊരു സമയങ്ങളിൽ എത്തും. ഇതിനകത്ത് അങ്ങനെ ഒരു സമയമില്ല ഗൈസ്, ഇതിനകത്ത് അങ്ങനെ ഒരു ഇതില്ല. നമുക്ക് ഓരോ സെക്കൻഡ്സിലും നമ്മൾ പുതിയ പുതിയ സംഭവങ്ങൾ, ഇതിനകത്ത് ഇഷ്ടം പോലെ പുതിയ ബ്ലോക്സ് ഉണ്ട് ഇതിനകത്ത്. ഇതാണ്ടോ, ഇതാണ്ടോ, ഈ 162 പേജ് ഉണ്ടോ, ഇത് ഫുൾ ബോക്സും പുതിയ പുതിയ മോഡ്സ് അതുപോലത്തെ ഐറ്റംസും കാര്യങ്ങളൊക്കെയാണ്. നമുക്ക് തിരിച്ച് വീട്ടിൽ പോവാൻ ഗൈസ്, അതാണ് സേഫ്. നമുക്ക് വീട്ടിൽ പോകുന്നതാണ് സേഫ്. വീട്ടിലേക്ക് വിട്ടേക്കാം. ഹോ ഓക്കെ. ഓ, നമ്മുടെ ഒരു എക്സ് പി എടുക്കേണ്ടെന്ന് തോന്നുന്നു അല്ലേ, ഇങ്ങനെ ടെലിപ്പോർട്ട് ചെയ്യുമ്പോൾ. ആ ഞാൻ ശ്രദ്ധിച്ചില്ല, എനിക്കറിയില്ല കേട്ടാ, അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നും അറിയത്തില്ല. സോ ഗൈസ് ഓക്കെ, ഒരു എക്സ് പി എടുക്കേണ്ടെന്ന് തോന്നുന്നു. ലെവൽ 1 റിക്വയർമെൻറ്റ്. മനസ്സിലായി മനസ്സിലായി, അത് ദൂരം കൂടുന്നത് വരെ എക്സ് പി വേണ്ടി വരും ചിലപ്പോൾ. ഓക്കെ ഓക്കെ, മനസ്സിലായി മനസ്സിലായി. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നമ്മളെ പുതിയ ചെറിയ ചെറിയ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ വന്നിട്ട് മെയിൻലി ഈ സാധനമാണ് ഗൈസ്. ഇത് കുറേ അലഞ്ഞിട്ട് കിട്ടിയതാണ് ഈ വേസ്റ്റ് ഷോൺ എന്ന് പറയുന്ന സംഭവം കാര്യങ്ങളും. പിന്നെ നമ്മൾ മുകളിലേക്ക് കണ്ട ഇവിടേക്ക് ആയിട്ട് കുറേ വഴിയൊക്കെ സെറ്റ് ചെയ്ത് വന്നപ്പോഴേക്കും വഴിയൊക്കെ സെറ്റ് ചെയ്ത് ഞാൻ അവിടേക്കായിട്ട് വെള്ളമൊക്കെ ബ്ലോക്കായി പോയി. എന്നിട്ട് ഞാൻ കുറേ എന്താണ്ടൊക്കെ തപ്പാൻ വേണ്ടി വെറുതെ പുറത്തേക്കൊക്കെ ഇറങ്ങിയതാണ്. അപ്പോൾ കിട്ടിയതാണ് നമ്മുടെ ഈ വേസ്റ്റ് ഷോണും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇനി നമുക്ക് ഇവിടെയൊക്കെ ആയിട്ട് നമ്മുടെ ബേസും കാര്യങ്ങളൊക്കെ റെഡി ആക്കണം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ എല്ലാം കൂടെ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാം കൂടെ തിരിച്ചായിട്ട് ചാനലൊക്കെ ആയിരുന്നു സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മുടെ കൊട്ടാര SMP ബാക്കി എപ്പിസോഡ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉടനെ തന്നെ വരുന്നതായിരിക്കും. നമ്മൾ ഇന്നൊരു ഒരു സ്കെൽട്ടൺ ബേസ് മൊത്തത്തിൽ കയറി അങ്ങോട്ട് പൊളിച്ച് തവിടുപൊടി ആക്കിയിട്ടുണ്ട്. തവിടുപൊടി എന്ന് ആക്കിയില്ല, അതിനകത്ത് കയറി ലൂട്ട് ചെയ്തിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ നാളെ കിട്ടി കാജിക്കുള്ള കോസ്ക്കി പൊടിക്കോസ്ക്കി പമ്പ്ലോസ്ക്കി വീഡിയോ ആയിട്ട് വരാതിരിക്കും. ബൈ ഗൈസ്, ടാറ്റാ.